വെൽക്കം ബാക്ക് ടു മടത്തിൽ വ്ളോഗ്സ് വൺസ് അഗെയിൻ. കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ സഞ്ചാരം തുടങ്ങാൻ സമയമായി. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ എന്താ പറയുക, നമ്മൾ വളർത്തുന്ന പെറ്റ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ അലങ്കാര മത്സ്യങ്ങളുണ്ടാവും. ഇതൊക്കെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കുവൈത്ത് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഞാൻ ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ കാണണം. അപ്പോൾ നമുക്ക് പോകാം. ഓക്കെ. അങ്ങനെ ഇന്നത്തെ നമ്മളെ സഞ്ചാരം കടന്നു പോകാൻ പോകുന്നത് കുവൈറ്റിലെ പക്ഷികളെയും അതുപോലെ തന്നെ അലങ്കാര മത്സ്യങ്ങളെയൊക്കെ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. കുവൈത്തിലെ സൂക്ക് ജുമ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ പിറകുവശത്താണ് ആ സൂക്ക്. ആ സൂക്കിലേക്കാണ് ഇന്നത്തെ നമ്മളെ സഞ്ചാരം. അപ്പോൾ അവിടേക്ക് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് കയറിയിട്ട് അവിടെയുള്ള മുഴുവൻ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഒരുപാട് ടൈപ്പ് ഓഫ് പക്ഷികളും അലങ്കാര മത്സ്യങ്ങളും ഇതൊക്കെ നമുക്ക് അവിടെ വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ എൻട്രൻസിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കയറുകയാണ്. അതിൻ്റെ അകത്ത് കയറിയാൽ അതിൻ്റെ അകത്ത് 2 എൻട്രൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ അതിൽ ഗേറ്റ് 1ൻ്റെ എൻട്രൻസിലൂടെയാണ് ഞാനിപ്പോൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അകത്തേക്ക് പ്രവേശിച്ച ശേഷം എനിക്ക് ആദ്യം തന്നെ കാണുന്ന എൻ്റെ വലതുവശത്തുള്ള കടയിൽ പുറത്ത് 2 തത്തകളെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ തത്തകൾ വെറുതെ ഇങ്ങനെ പുറത്തിരിക്കുകയാണ്. നിങ്ങൾക്കൊരു അത്ഭുതം തോന്നുന്നുണ്ടാവും, ഇതെങ്ങനെ പറക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ചിറക് വെട്ടിയിട്ട് അവിടെ വെച്ചിരിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇത് പറന്നു പോകുന്നില്ല. ആ കടക്കാരനുള്ളിലുണ്ട്, പക്ഷെ വെളിയിൽ തത്ത ഇരിക്കുന്നുണ്ട്. പക്ഷെ അയാൾക്ക് നല്ല ബോധ്യമുണ്ട് കാര്യം, അത് ചിറക് വെട്ടി ഇരിക്കുന്നതുകൊണ്ട് ആ തത്ത വെറുതെ അവിടെ ഇരുന്നോളും. ഒരു കുഴപ്പമില്ല, എവിടെയും പാറിപ്പോവില്ല. ചെറുതായിട്ട് പറക്കുകയുള്ളൂ, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ഇപ്പുറത്ത് ഒരു ദേശീയമായി കുറേ തത്തകളെ ഒരു വടിൻ്റെ മുകളിൽ വെച്ച് പ്രദർശിപ്പിക്കുന്നുണ്ട്. വേറൊരാളിപ്പുറത്തും ഷൂട്ട് ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ആ വടി അങ്ങ് മാറ്റി ക്യാമറയിൽ നിന്ന് മാറിപ്പോയി. പിന്നെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ കാണാം പുറത്ത് ഇതേപോലെ തന്നെ ഒരു മനോഹര കാഴ്ച ഞാൻ കാണിക്കാം. 2 ചെറിയ മുയൽ കുഞ്ഞുങ്ങൾ ചെറിയ ഒരു കുപ്പായൊക്കെ ഇട്ടെടുത്തുകൊണ്ട് കൂടുകളിൽ വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള മുയൽ കുഞ്ഞുങ്ങളാണ്, കാണാൻ നല്ല രസമുണ്ട്. മുയൽ പ്രേമികൾ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടൊക്കെ പോകുന്ന സമയത്ത് നേരത്തെ നമ്മൾ ക്യാമറയിൽ നിൽക്കാതിരുന്ന ദേശീയമായി മൂപ്പരുടെ കയ്യിലിരിക്കുന്ന സ്റ്റിക്കിൽ ആ തത്തകളെ വെച്ചിട്ട് നമുക്ക് കാണിച്ചു തരാണ്. എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്ത് മൂപ്പരെ കയ്യിൽ അതെടുത്തു. ജംഷാദ് അത് അവൻ്റെ കയ്യിലേക്ക് ആ 2 തത്തകളെ എടുത്തു. കൊത്തുന്നൊന്നുമില്ല, സംഭവം പറക്കുന്നില്ല. കാര്യം എല്ലാ തത്തകളെയും അവർ ചിറക് വെട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് അവരിങ്ങനെ വെളിയിൽ വെച്ച് നടക്കുന്നത്. പക്ഷേ കൊത്തുന്നൊന്നുമില്ല. നല്ല എന്താ പറയുക, നല്ല രീതിയിൽ അവർ കയ്യിൽ ആ തത്തകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പർ പറയുന്നത് നന്നായിട്ട് ഇണങ്ങുന്ന തത്തകളാണെന്നാണ് പറയുന്നത്. ഇതേപോലെ 2 തത്തകൾ എൻ്റെ വീട്ടിലുണ്ട്, ഇതുവരെ എന്നോട് ഇണങ്ങിയിട്ടില്ല. അപ്പോൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ അവിടെ ഒരു കൂടിൽ ഒരു ചങ്ങായിനെ കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത് പോയി നോക്കുമ്പോൾ പറക്കും അണ്ണാൻ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇത് എന്ന് മനസ്സിലായി. ഇതിങ്ങനെ ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ഇങ്ങനെ ജമ്പ് ചെയ്ത് പോകും. അതൊരു പറക്കുന്ന പോലെയാണ് അത് പോവുക. അതുകൊണ്ടാണ് അതിന് ആ പേര് വന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ വായിൻ്റെ കയ്യിൽ കോക്ടെയിൽ കാണാം. ഇത് നല്ല ഒരു കോക്ടെയിലാണ്, ബ്യൂട്ടിഫുൾ കളറ്. 15 KD ഒരെണ്ണത്തിന് ചോദിക്കുന്നത്. കയ്യിലിരിക്കുന്നുണ്ട്, വന്നിട്ട് പ്രശ്നമൊന്നുമില്ല, പാറിപ്പോന്നൊന്നുമില്ല. ഇത് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല തത്തയാണ്. ട്രെയിൻ ചെയ്തെടുത്താൽ നമ്മളിവിടെ ഭയങ്കരമായിട്ട് മേലുകി നിൽക്കും. നല്ല ബ്യൂട്ടിഫുൾ തത്തയാണ്. നമുക്ക് 15 KD ചോദിക്കുന്നത്. നമ്മുടെ ഭായിസാബിൻ്റെ കയ്യിൽ ബ്യൂട്ടിഫുള്ളി അത് ഇരിക്കുന്നുണ്ട്. വാവ്. ഇപ്പം നമ്മൾ വേറൊരു കടയിലേക്ക് പ്രവേശിച്ചു. ഈ കടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പക്ഷിക്കൂടുകളിൽ വെക്കുന്ന മരത്തിൻ്റെ ചില്ലകൾ, അതുപോലെ തന്നെ പക്ഷികൾക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ വെക്കാൻ പറ്റുന്ന മരത്തിൻ്റെ ചില സംഗതികൾ കാണാം. അതുപോലെ തന്നെ ഈ കടയിൽ കാര്യമായ കളക്ഷൻസ് ഇല്ല. ഇവിടെ കാണുന്നത് മഞ്ഞ, വെള്ള, കറുപ്പ് കളറൊക്കെ ഉള്ള ചെറിയ കുരുവികൾ പോലുള്ള ചെറിയ കിളികളാണ് ഇവിടെ കാണുന്നത്. കാര്യമായിട്ട് സെലക്ഷൻ ഇവിടെ ഇല്ല. എങ്കിലും കുറേ കുഞ്ഞുകിളികൾ ഇതിനകത്തുണ്ട്.
ജനിച്ചിട്ട് കുറച്ച് നാളുകൾ മാത്രമായിട്ടുള്ള കിളികളുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി മുതിർന്ന ആൾക്കാരെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ നിങ്ങൾക്ക് കിളികളിലും കൂടും അടക്കം അങ്ങനെയും വാങ്ങാം, അതല്ലാതെ വെറും കാലി കൂടുകളായിട്ട് നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത, ഈ സൂക്കിൻ്റെ അകത്തുള്ള വേറൊരു പ്രത്യേകത. ഇതൊരു ജനിച്ചിട്ട് ഇച്ചിരി ആയിട്ടുള്ള ചെറിയ കിളികളാണിത്. ഇതൊരു മഞ്ഞക്കിളി, അതുപോലെ തന്നെ മഞ്ഞയും വെള്ളയും ചെറിയ കുഞ്ഞു കിളികൾ കുറേ ഇവിടെ കാണാനുണ്ട്. ഇതൊക്കെ കാലി കൂടുകളാണ്. എനിക്ക് തോന്നുന്നു വിറ്റ് പോയതോ അതല്ലെങ്കിൽ കൂടുകൾ മാത്രമായിട്ട് വിൽക്കാൻ വെച്ചതോ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കൂടുകൾക്കുള്ളിൽ മുട്ടയിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ ബോക്സുകളാണത്. പിന്നെ ഫിഷ് ടാങ്കിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ വേറൊരു കടയിലേക്ക് പ്രവേശിച്ചു. ഈ കടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച, കയറിയ ഉടനെ തന്നെ ഒരു വെള്ള നിറത്തിലുള്ള ഒരു നല്ല മനോഹരിയായ ഒരു തത്തനെ കാണാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് കോക്ടെയിൽ ഇനത്തിൽപ്പെട്ട വേറൊരു വെള്ള ഇനത്തിൽപ്പെട്ട ഒരു സാധനം, ഒരു തത്തയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന് 300 KD വില പറഞ്ഞത്. ഇത് 700 KD ഈ തത്തയുടെ വില. ഏകദേശം 1.25 ലക്ഷത്തോളം രൂപ മുകളിലായി ആ തത്തക്ക്. നല്ല രസമുള്ള ഒരു തത്തയാണ്, ആഫ്രിക്കൻ ഇനമാണെന്ന് തോന്നുന്നു. ഇതിന് പറഞ്ഞിരിക്കുന്ന വില 300 KD. പിന്നെ ഇവിടെ ചെറിയ തരത്തിലുള്ള തത്തകളെ ഇവിടെ കാണാൻ സാധിച്ചു. പച്ച കളർ തത്ത, നീലത്തലയുള്ള ഒരു തത്ത, പിന്നെ അപ്പുറത്ത് തന്നെ വേറൊരു പ്രതാപിയായ വേറൊരു തത്തയെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന് 400 KD വില പറയുന്നത്, ഏകദേശം 1 ലക്ഷം രൂപ. പിന്നെ മുകളിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു സെനഗൽ ഇനത്തിൽപ്പെട്ട വേറെ 2 തത്തകൾ. പിന്നെ അപ്പുറത്തെ കടയിൽ കണ്ട പോലെ മഞ്ഞ കളറുള്ള തത്ത കാണാം. പിന്നെ സാധാരണ ഒരു നോർമൽ പ്രൈസ് റേഞ്ചിൽ വരുന്ന 30 KD, രണ്ട് തത്തക്ക് 30 KD. ഇത് 15 KD വരും ഒരു ജോഡി തത്തക്ക്. അങ്ങനെയാണ് ഇതിൻ്റെ വിലകൾ വരുന്നത്. ഇവിടെ കുറച്ചുകൂടെ വെറൈറ്റി തത്തകൾ ഇവിടെ കാണാനുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തേക്കുള്ള കടകൾ ഇതിനേക്കാൾ വലിയ രീതിയിലുള്ള കാണാനുണ്ട്. ഒരു നല്ല ബ്യൂട്ടിഫുൾ മനോഹരി തത്ത ഇവിടെ കണ്ടു. സെനഗൽ ഇനത്തിൽപ്പെട്ട ഒരു തത്തയാണ്, ആഫ്രിക്കൻ ഇനത്തിൽപ്പെട്ട ഒരു തത്തയാണ്. നല്ല രസമുള്ള ഒരു തത്തയാണ്, കാണാൻ നല്ല രസമുണ്ട്. ഇത് ഒരു ഒറ്റയാനായിട്ട് ഒരു കൂടിൽ കിടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് ഒരു അലങ്കാര മത്സ്യങ്ങൾ വിൽക്കുന്ന ഒരു കടയിലാണ്. അപ്പോൾ വലിയ ടാങ്കിൽ വെളിയിൽ അലങ്കാര മത്സ്യങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അകത്തേക്ക് കടന്ന് നിങ്ങൾക്ക് കാണാം മനോഹരമായിട്ട് സംവിധാനിച്ചിട്ടുള്ള കുറേ അലങ്കാര മത്സ്യ ടാങ്കുകളാണിത്. ഇതിൽ ചെറുത് മുതൽ വലുത് വരെയുള്ള ഒരുപാട് തരത്തിലുള്ള മത്സ്യങ്ങൾ ഇവിടെ നല്ല വൃത്തിയായി ഭംഗിയായി സംരക്ഷിച്ചു പോരുന്നുണ്ട്. സംരക്ഷിക്കുകയല്ല, വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതെവിടെ ഇച്ചിരി വലിപ്പമുള്ള മത്സ്യമാണ്. ഇതിന് ഒരെണ്ണത്തിന് 10 KD വില, ഏകദേശം 2500 രൂപ നാട്ടിലെ ഇത് പറയുകയാണെങ്കിൽ. ഇത് ചെറിയ സ്മോൾ മത്സ്യങ്ങളാണ്, നല്ല രസമുള്ള മത്സ്യങ്ങളാണ്, കാണാൻ നല്ല കാഴ്ചയാണ്. ഇത് ചെറിയതാണ്, ഇച്ചിരി ചെറുതാണ്. അതിൻ്റെ താഴത്തെ ടാങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി ചെറുതായിട്ടുള്ള മത്സ്യങ്ങൾ. പിന്നെ പല തരത്തിലുള്ള പല പേരുകളുണ്ട്. എന്താ പറയുക, നമ്മൾ നാട്ടിൽ പറയുന്ന ഗെറ്റ് പീസ് മുതൽ പിന്നെ എന്തൊക്കെയോ തരത്തിലുള്ള പേരുകളുണ്ട് ഓരോത്തിനും. അത് എന്താ പറയുക, അതിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. അങ്ങനെ എല്ലാ തരത്തിലുള്ള ചെറു മത്സ്യങ്ങളും ഈ കടയിൽ ഇഷ്ടം പോലെ നല്ല മനോഹരമായിട്ട് സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡുകൾ, അതൊക്കെ നമുക്കിവിടെ വൃത്തിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന കാണാം. ഫുഡുകൾ, മത്സ്യത്തിനെ വളർത്താൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ടാങ്കുകൾ, അതിനകത്ത് വെക്കുന്ന പവിഴപ്പുറ്റുകൾ, ഗ്ലാസ് ടംബ്ലറുകൾ, പിന്നെ ചെടികൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏത് കാറ്റഗറിയാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. മീനായിട്ടും അത് അലങ്കാര വസ്തുക്കളായിട്ട് നമുക്ക് വാങ്ങാം. അതുപോലെ തന്നെ ടാങ്കുകൾക്കുള്ളിൽ വെക്കുന്ന എക്സ്റ്റേണൽ ഫിൽറ്റേഴ്സും ഇൻറ്റേർണൽ ഫിൽറ്റേഴ്സ് രണ്ടും. ചില ഫിൽറ്ററുകൾ ടാങ്കിനകത്ത് വെക്കാൻ പറ്റും, ചില ഫിൽറ്ററുകൾ വലിയ ടാങ്കാണെങ്കിൽ വെളിയിൽ വെക്കുന്ന ഒരു പ്രത്യേക ടൈപ്പ് ഫിൽറ്ററുകൾ അതും ഇവിടെ അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇത് ഒരു ടാങ്കിനകത്ത് ലൈറ്റ് ഇട്ട് വെച്ചിട്ട് കുറേ അലങ്കാര സംഗതികളൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. ഇത് നല്ല ഇച്ചിരി കാണാൻ രസമുള്ള വലിയ ടൈപ്പ് ഫിഷുകളാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കടയിൽ മുഴുവനായിട്ടും ഇതാണ് കാണുന്നത്, അലങ്കാര മത്സ്യങ്ങളുടെ. ഇപ്പം നമ്മൾ വേറൊരു കടയിലേക്ക് കയറി. അവിടെ കാണുന്ന കാഴ്ച 700 KD ഒരു തത്തയാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു തത്ത, ഇച്ചിരി വലിയ സൈസ് തത്തയാണ്, കാണാൻ നല്ല രസമുണ്ട്.
അവിടുന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ വെള്ള കളറുള്ള വേറൊരാളെ കാണാം. മൂപ്പരും കുറച്ച് പ്രതാപിയാണ് ആള്, കുറച്ച് ശൗര്യം കൂടുതലുണ്ട്. ഇവിടെ കണ്ട പിന്നെ വേറെ വലിയൊരു കാര്യം, ഒരു പരുന്തിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു തത്തയെ കണ്ടു. ഇതാണ് സാധനം. 2.25 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. ആ കടക്കാരൻ പറഞ്ഞത് 2.25 ലക്ഷം രൂപ. ഇതൊരു ആഫ്രിക്കനാണ്. ഇവിടെ ഓസ്ട്രേലിയനും ആഫ്രിക്കനുമായിട്ടുള്ള പല ടൈപ്പ് തത്തകൾ ഇവിടെ കിട്ടാനുണ്ട്. ഇതിലേറ്റവും എക്സ്പെൻസീവ് ഈ കടയിൽ ഇതാണ് ഇപ്പോൾ കണ്ട തത്ത, 1000 KD. ഇത് 670 KD ആണ് വില പറഞ്ഞത്. അങ്ങനെ ഒരു 5-6 തരത്തിലുള്ള വില കൂടിയ തത്തകൾ ഈ കടയിൽ നമുക്ക് കാണാൻ സാധിച്ചു. നിങ്ങൾക്കിവിടെ കാണാം വില കൂടിയതും കുറഞ്ഞതുമായ പല ടൈപ്പ് തത്തകൾ. ചെറിയ കുഞ്ഞ് കുരുവികൾ പോലുള്ള പക്ഷികളും ഇവിടെ അവൈലബിളാണ്. പിന്നെ നമ്മൾ പച്ച നിറത്തിലുള്ള പച്ചത്തത്ത, അതും ഇവിടെ കാണാനുണ്ട്. അത് ഇച്ചിരി വില കൂടുതലാണ്, 150 KDയോളം വില പറഞ്ഞു. അത് 150 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 40,000 അടുത്ത് ഇന്ത്യൻ റുപ്പീസ് അതിന് വില വരും. ഇവിടെ വളരെ എക്സ്പെൻസീവാണ് ഈ പക്ഷികളുടെ വളർത്തലും ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ് കുവൈത്തിൽ. പക്ഷേ പക്ഷി പ്രേമികൾക്ക് നല്ല ഒരിതാണ്. ഒരു നീളൻ കൊക്കുള്ള ഒരു സാധനം, ഒരു പ്രത്യേക തരത്തിലുള്ള സൗണ്ട് അതുണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ബായ്സാബിൻ്റെ കയ്യിലും തലയിലും തത്തകൾ ഇരിക്കുകയാണ്. മൂപ്പര് ഒരു സർക്കസ് കാണിക്കാൻ പോകാൻ തോന്നുന്നുണ്ട് തത്തകളെ കൊണ്ട്. തലയിലും അദ്ദേഹത്തിന് കയ്യിലും എല്ലായിടത്തും വളരെ നല്ല മൂപ്പര് ആള് എൻ്റെ ട്രെയിനറാണെന്ന് തോന്നുന്നു. തത്ത സർക്കസിൻ്റെ ട്രെയിനറായിട്ട് മൂപ്പര് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ലോഡ് പറയുന്നത് ഇതിന് 15 KD, പച്ച കളറിൽ മഞ്ഞയ്ക്ക് പറയണത് 25 KD ആണ് പറയുന്നത്. വേറെ ടൈപ്പ് സാധനം കാണാനുണ്ട്. ഈ കിത്തനായ പൈസ? ഇത് 15 KD ആണ് ഒരെണ്ണത്തിന് വില പറയുന്നത്. മൂപ്പരാളൊരു എക്സ്പേർട്ടാണ്. ഇവിടെ നിങ്ങൾക്കൊരു രസകരമായ കാഴ്ച കാണിക്കാം. ഇത് ചെറിയ ആമയാണ്, കളറൊക്കെ ചെയ്തിട്ട് തോടിന് പുറത്ത് കളറൊക്കെ ചെയ്തിട്ടുള്ള ചെറിയ ആമകൾ ഇവിടെ കാണാം. അനങ്ങുന്നുണ്ട്. സംഭവമാണ്. ഒരെണ്ണത്തിന് 1 ദിനാറാണ് വില. കാണാം കാണാം. ആമ മുകളിലേക്ക് കയറി വരാൻ ശ്രമിക്കുകയാണ്. ഇത് ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ പുറത്ത് ഒരു പെയിൻറ് ചെയ്ത ആമകളാണ്. കണ്ടോ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ? പെയിൻറ് ചെയ്ത ആമകൾ. ഒരെണ്ണത്തിന് 1 ദിനാറാണ് വില. നാട്ടിൽ 240 രൂപ. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം താറാവ് കുട്ടികൾ, കുഞ്ഞു താറാവ് കുട്ടികൾ, നല്ല നൈസായിട്ടുള്ള. താഴെ പ്രാവുകൾ, എല്ലാ സാധനവും ഇവിടെ നിങ്ങൾക്ക് കിട്ടും. കുഞ്ഞു കോഴികൾ, കളർ ചെയ്തിട്ടുള്ള കോഴികളാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് വെളുത്ത് വരും. കുഞ്ഞു മുയലുകൾ, ക്യൂട്ടായിട്ടുള്ള മുയലുകൾ ഇവിടെ കാണാം. കടയാണ്. പട്ടിക്കുട്ടികളെ കാണാം. പട്ടിക്കുട്ടി, നല്ല ചെറിയ പട്ടിക്കുട്ടികൾ. നൈസ് വ്യൂ ആണ്. പാർക്ക് ചെയ്യുന്നുണ്ട്. നല്ല പട്ടിക്കുട്ടികളാണ് ഇവിടെ കാണുന്നത്. ബ്യൂട്ടിഫുൾ പൂച്ചകൾ ഇവിടെ കാണാം. എന്നെ നോക്കുകയാണ് പൂച്ചകൾ. എനിക്ക് തോന്നുന്നു പൂച്ചകൾ മറ്റു ടൈപ്സ് പല ടൈപ്സ് ഓഫ് ഡോഗ്സ് ഇവിടെ കാണാം. പെറ്റ് ഡോഗ്സ് ആണ്, എല്ലാം പെറ്റ് ഡോഗ്സ് ആണ്. ആണ് ഇവിടെ. അപ്പം നമ്മൾ വേറൊരു കടേൻ്റെ അകത്ത് കയറി. ഇവിടെ കൂടുതലായിട്ടും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് പൂച്ചകളാണ്. പേർഷ്യൻ പൂച്ചകൾ, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൂച്ചകൾ. ഒരു വൈറ്റ് പൂച്ച നിങ്ങൾക്കിവിടെ കാണാം.
പിന്നെ കുറേ ടൈപ്പ് വലുതും ചെറുതുമായിട്ടുള്ള പൂച്ചകളാണ് ഈ കടയിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ കൂടിനകത്ത് 2 പൂച്ചകളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ കൂടിൽ ഒരു വലിയൊരു ടൈപ്പ് പൂച്ച അതിനകത്തും കാണാനുണ്ട്. ഇവിടെ 2 വെള്ള ക്യൂട്ടായിട്ടുള്ള കുട്ടികൾ. ഇതൊരു കാർപ്പറ്റ് ചുരുട്ടിക്കൂട്ടി വെച്ച പോലെയുള്ള ഒരു വലിയ പൂച്ച. ഒരു പ്രത്യേക സ്ലൈറ്റ് കളറാണ് അതിന് കാണുന്നത്. എല്ലാവരും നല്ല മയക്കത്തിലാണ്, നല്ല ഉറക്കമാണ്. എല്ലാവരും ഏസിൻ്റെ സുഖമുള്ള തണുപ്പിൽ എല്ലാവരും നല്ല സുഖമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങുകയാണ്. അതുപോലെ തന്നെ ഇവിടെ അതിൻ്റെ ഗാഡ്ജറ്റുകളും നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ സാധിക്കും. പൂച്ചനെ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അതും കൂടെ വാങ്ങിയിട്ട് കൊണ്ടുപോകും. ഇത് കൂട്ടിനകത്തൊരു ചെറിയ ആട്ടിൻകുട്ടി. ഞാൻ ആദ്യം വിചാരിച്ചത് അത് എന്തോ ഡമ്മി എന്തോ വെച്ചാണെന്നാണ്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അത് ഒറിജിനലാണെന്ന്. പാവം ആട്ടിൻകുട്ടി ഒരു കൂട്ടിനകത്ത്, ആട്ടിൻകൂടല്ല, ഒരു ചെറിയ പക്ഷിക്കൂട് പോലുള്ള ഒരു സാധനത്തിനകത്ത് പാവം ചെറിയൊരു ആട്ടിൻകുട്ടിയാണ്. അതിൻ്റെ താഴെ വെള്ള കളർ ആട്ടിൻകുട്ടി. ആ കൂട്ടിന് താഴെയുള്ള വേറൊരു കൂട്ടിനകത്ത് വേറൊരു ബ്രൗൺ കളറുള്ളൊരു മനോഹരിയായ ഒരു ആട്ടിൻകുട്ടി വേറെയും കാണാം. മൂപ്പരുണ്ടിങ്ങനെ പകച്ച് നോക്കുന്നുണ്ട്. ഇങ്ങനെ 2 ആളുണ്ട് അതിനകത്ത്, ഒരു ചെറുതും ഒരു ഇച്ചിരി വലിപ്പമുള്ള ഒന്നും കൂടെ പകച്ച് തന്നെ നോക്കുന്നത്. ഞാൻ ഷൂട്ട് ചെയ്യുന്ന കണ്ടിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മൂപ്പര് കുറേ സമയം നിന്നിട്ട് തളർന്നിട്ടാണെന്ന് തോന്നുന്നു. മൂപ്പര് ഇരുന്നു, ഇപ്പോൾ വിശ്രമിക്കുകയാണ്. ഇവർ 2 ആൾ എന്നെ ഒന്ന് രക്ഷിക്കുമോ. ഇപ്പോൾ ആ സൂക്കിൻ്റെ പിറകു വശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ എനിക്ക് കാണാൻ സാധിച്ച രസകരമായ ഒരു കാഴ്ച, ഇവിടെ പല കൂടുകളിലായിട്ട് പിടയും പൂവനടക്കമുള്ള കോഴികളെ സൂക്ഷിച്ചിട്ടുണ്ട്. കോഴിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ പിറകുവശത്ത് കൊണ്ടുപോയിട്ടാണ് കോഴിനെ എടുത്തു കൊടുക്കുന്നത്. നല്ല മുഴുത്ത കോഴികളാണ്, പടയുമുണ്ട് പൂവനുമുണ്ട്. നല്ല സ്ട്രോങ് കോഴികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കോഴികളെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വന്നാൽ അവിടെ പോയി വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ തൊട്ടടുത്തുള്ള ഒരു അലങ്കാര മത്സ്യങ്ങൾ വിൽക്കുന്ന ഒരു കടേൻ്റെ അകത്തേക്ക് ഇപ്പം പ്രവേശിച്ചു. ഇവിടെ നിങ്ങൾക്ക് കാണാം നല്ല വൃത്തിയോടെ വെടുപ്പോട് കൂടിയിട്ട് ടാങ്കുകളൊക്കെ വൃത്തിയോടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫിഷ് ടാങ്കുകളിൽ വെക്കുന്ന ചെടികൾ കൂടെ അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കടയിൽ കൂടുതലായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കുഞ്ഞു മത്സ്യങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നല്ല പല നിറത്തിലുള്ള കുഞ്ഞു മത്സ്യങ്ങളാണ്. മഞ്ഞ, വെള്ള, കറുപ്പ്, അങ്ങനെ പല ടൈപ്പ് കളറിലുള്ള നല്ല രസകരമായ കാഴ്ചയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ടാങ്കുകളൊക്കെ വളരെ വൃത്തിയും വെടുപ്പോടെ സംവിധാനിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സുഹൃത്തായ ഒരു തമിഴ്നാട് സ്വദേശിയാണ് ഇവിടെ ഇത് നടത്തുന്നത്. മൂപ്പര് ബിസി ആയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മൂപ്പരോട് അന്വേഷിക്കാൻ സാധിച്ചില്ല. കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു മൂപ്പർക്ക്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ഇവിടെ കാണാം നല്ല വൃത്തിയുള്ള ടാങ്കുകൾ, നല്ല കുഞ്ഞു മത്സ്യങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. കുഞ്ഞാമകളാണ് പെയിൻറ്റ് ചെയ്ത കുഞ്ഞാമകളുടെ വേറൊരു ശേഖരം. അതിൻ്റെ താഴെ ഇച്ചിരി വലിപ്പമുള്ള ആമകളും കൂടെ കാണാം. ഇവിടെ അവൈലബിളാണ്. വെള്ളത്തിലാണ് ഇവരതിനെ വെച്ചിരിക്കുന്നത്. ചെറിയ കുഞ്ഞാമകളെ കാഴ്ചയാണ്. നല്ല രസമുണ്ട് കാണാൻ. അവിടുന്ന് പുറത്തേക്ക് വന്നപ്പോൾ കണ്ട വേറൊരു രസകരമായ കാഴ്ചയാണ്, വണ്ടിയിൽ ചെറിയ ഒരു 5-6 കുഞ്ഞാടുകളെ കൊണ്ടുവന്ന് വിൽക്കാൻ നിൽക്കുന്ന ഒരു ബിദൂണിയായിട്ടുള്ള ഒരു മനുഷ്യനെ ഇവിടെ വെളിയിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കാണാൻ നിങ്ങൾക്ക്. ഇത് കുവൈത്തുകൾക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകമുള്ള ഒരു സംഗതി ആയതുകൊണ്ട് അവർ കുട്ടികളും കൂട്ടി വന്നിട്ട് അത് വാങ്ങിയിട്ട് അവർ കൊണ്ടുപോകും. ഇപ്പം തന്നെ കുറേ കുട്ടികൾ സൈഡിലിരുന്നുകൊണ്ട്. അപ്പോൾ നമ്മൾ ആ സൂക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ കുവൈറ്റിലെ വെറ്റിനറി ആൻഡ് ആനിമൽ ഹോസ്പിറ്റലാണ് ഇപ്പം എൻ്റെ മുന്നിൽ കാണുന്നത്. ഇവിടെ നിന്നാണ് ഈ പെറ്റ്സിനൊക്കെ ഉള്ള വാക്സിനേഷനൊക്കെ നമ്മൾ എടുക്കേണ്ടത്. ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഡോക്ടറെ കാണിക്കണമെങ്കിൽ, വെറ്റിനറി ഡോക്ടറെ കാണണമെങ്കിൽ ഇവിടെയാണ് നമ്മളെ വളർത്തുമൃഗങ്ങളെ കൊണ്ടുവന്ന് കാണിക്കേണ്ടത്. ഈ സൂക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ 2 സ്ഥാപനങ്ങളും കിടക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇതും കൂടി നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാക്സിനേറ്റ് ചെയ്യാം, നിങ്ങളുടെ പെറ്റ്സിനെയൊക്കെ വാക്സിനേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും ടാബ്ലറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അവർ ഡോക്ടർ നിങ്ങൾക്ക് കുറിച്ച് തരും. അതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ വളർത്തു മൃഗങ്ങളുടെ പക്ഷികളുടെ ആരോഗ്യം നിങ്ങൾക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് അവർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നാൽ വളരെ നന്നായിരിക്കും. അത് ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നത്തെ സഞ്ചാരം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും മുഴുവൻ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ധാരണ. അങ്ങനെ തന്നെ ആവണം പ്ലീസ്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും വരും. അതുവരേക്കും
signing off. Bye bye. Take care. Okay. Bye bye.